Welcome to Milestone. In the thumbnail, you can see the slide. We usually see the mass topic. We will discuss the GK questions. We will discuss the topics in maths. We will discuss the topics in maths. We will discuss the maths topics in maths. So, what we will do is maths related title GK questions. So, GK is the questions. But, maths ഉള്ള questions ആണ് അപ്പോൾ നമുക്ക് maths topics പഠിക്കുന്നതിന്റെ കൂടെ തന്നെ maths related ആയിട്ടുള്ള gk questions കൂടെ പഠിക്കാം ഫസ്റ്റ് question വരുന്നത് ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ഓരോ സ്റ്റഡീസിനും ഇപ്പ സാമൂഹ്യശാസ്ത്രം ആയാലും ബയോളജി ആയാലും ഫിസിക്സ് ആയാലും അതിന്റെയൊക്കെ പിതാവ് എന്ന രീതിയിൽ നമ്മൾ പഠിക്കാറുണ്ട് അപ്പോൾ ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് Pythagoras ആണ് നമുക്ക് Pythagoras തിയറി ഒക്കെ ഉപയോഗിച്ച് നമ്മൾ കുറേ പ്രോബ്ലംസ് ചെയ്തിട്ടുണ്ട് അല്ലേ അപ്പോൾ ആ Pythagoras ആണ് ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് എന്നാൽ ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് റെനെ ജക്കാർത്ത ആണ് അത് മാറി പോകാൻ പാടില്ല ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ചോദിച്ചു കഴിഞ്ഞാൽ Pythagoras ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് റെനെ ജക്കാർത്ത ജ്യാമിതിയുടെ പിതാവ് അതായത് ജിയോമെട്രിയുടെ പിതാവ് എന്ന് പറയുന്നത് യൂക്ലിഡ് ആണ് ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് പൈതഗോറസ് ജ്യാമിതിയുടെ പിതാവ് യൂക്ലിഡ് ഈ യൂക്ലിഡ് എഴുതിയ എലമെന്റ്സ് എന്ന് പറയുന്ന പുസ്തകമാണ് ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് അപ്പോൾ എലമെന്റ്സ് എന്ന പുസ്തകം എഴുതിയത് ആര് എന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും ആൻസർ യൂക്ലിഡ് ആണ് ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എലമെന്റ്സ് ആണ് ഇനി ലോഗരിതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജോൺ നാപ്പിയർ ആണ് അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പിതാവ് എന്ന രീതിയിൽ ഗണിതശാസ്ത്രത്തിന്റെ പിതാവ് ജ്യാമിതിയുടെ പിതാവ് ലോഗരിതത്തിന്റെ പിതാവ് ഈ മൂന്നും മാറിപ്പോകാതെ നോക്കുക ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് കാൾ ഫ്രെഡറിക് ഗോസ് കാൾ ഫ്രെഡറിക് ഗോസ് ആണ് ഗണിതശാസ്ത്രത്തിന്റെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം എഴുതിയത് ഐസക് ന്യൂട്ടൺ ആണ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം എഴുതിയത് ഐസക് ന്യൂട്ടൺ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞനാണ് ബർട്രൻഡ് റസൽ ബർട്രൻഡ് റസൽ ആണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഗണിതശാസ്ത്രജ്ഞൻ അൽമാജസ്റ്റ് എന്ന ഗണിതശാസ്ത്ര കൃതിയുടെ കർത്താവാണ് ക്ലോഡിയസ് ടോളമി ക്ലോഡിയസ് ടോളമി ആണ് അൽമാജസ്റ്റ് എന്ന ഗണിതശാസ്ത്ര കൃതിയുടെ കർത്താവ് ഏകദേശം മൂന്ന് ഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി അപ്പോൾ ആ മൂന്നും പഠിച്ചു വെക്കുക സൂര്യസിദ്ധാന്തം ആരുടെ പ്രശസ്തമായ കൃതിയാണ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആര്യഭട്ടൻ ആര്യഭട്ടൻ്റെ ഒരു കൃതിയാണ് സൂര്യസിദ്ധാന്തം എന്ന് പറയുന്നത് പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഇന്ത്യയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ എന്നറിയപ്പെടുന്നത് ബ്രഹ്മഗുപ്തനാണ് ബ്രഹ്മഗുപ്തനാണ് പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ മറ്റൊരു ഗ്രന്ഥമാണ് സിദ്ധാന്ത ശിരോമണി ഇത് രചിച്ചത് ഭാസ്കരാചാര്യയാണ് സിദ്ധാന്ത ശിരോമണി രചിച്ചത് ഭാസ്കരാചാര്യ ഈ ഭാസ്കരാചാര്യരാണ് ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ഭാസ്കരാചാര്യരാണ് ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്ന് അറിയപ്പെടുന്നത് എന്നാൽ മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവിയാണ് മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ശകുന്തള ദേവി ഗണിതശാസ്ത്രത്തിലെ അത്ഭുത വനിത എന്നൊക്കെ അറിയപ്പെടുന്ന ശകുന്തള ദേവിയാണ് മനുഷ്യ കമ്പ്യൂട്ടർ എന്ന് അറിയപ്പെടുന്നത് അടുത്ത ചോദ്യം സംഖ്യാദർശനം ആവിഷ്കരിച്ചത് കപിലൻ കപിലനാണ് സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ഗണിതശാസ്ത്രജ്ഞനായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണെന്ന് ചോദിച്ചാൽ ലാലാ ഹർദയാൽ ലാലാ ഹർദയാൽ ആണ് ഗണിതശാസ്ത്രജ്ഞനായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ഇനി ഇന്ത്യൻ സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ് ഇന്ത്യൻ സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ് അപ്പോൾ നമ്മൾ ഇന്ന് മാത്സിലെ ജി കെ എന്ന് പറഞ്ഞുകൊണ്ട് മാത്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള ജി കെ ക്വസ്റ്റ്യൻസ് കുറച്ചെണ്ണം ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ മിക്കവാറും മിക്ക ക്വസ്റ്റ്യൻസും ഏതൊക്കെയോ എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ് അപ്പോൾ മാത്സ് ടോപ്പിക്സ് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ പഠിച്ചു വെക്കുക കുറേ കമൻസും മെയിൽസും ഒക്കെ വരാറുണ്ട് ജി കെ ക്വസ്റ്റ്യൻസ് കൂടെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് പക്ഷേ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് വിചാരിച്ചാൽ നമ്മളെ ഈ മൈൽസ്റ്റോൺ പി എസ് സി എന്ന ചാനലിൽ
ഭൂരിഭാഗം ആൾക്കാരും മാത്സിന് വേണ്ടിയിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാത്സിലെ എല്ലാ ടോപ്പിക്സും നിങ്ങൾക്ക് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ജി കെ ക്വസ്റ്റ്യൻസ് കൂടെ ആഡ് ചെയ്താൽ മാത്സിൻ്റെ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെടും നിങ്ങൾക്ക്. എല്ലാ ടോപ്പിക്സും ഒരുമിച്ച് കിട്ടുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൽ തന്നെ എന്തായാലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ജി കെ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് മറ്റൊരു ചാനൽ മൈൽസ്റ്റോൺ പി എസ് സി ജി കെ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ചാനൽ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് എക്സാം ഇനി വരാൻ പോകുന്ന എക്സാംസിൻ്റെ നോട്ടിഫിക്കേഷൻസും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഏതൊക്കെ എപ്പോഴൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ജി കെ ക്വസ്റ്റ്യൻസ് മെയിൻലി പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ജി കെയുടെ ക്വസ്റ്റ്യൻസ്, വരാൻ പോകുന്ന എക്സാമിന് എങ്ങനെയൊക്കെയാണ് ജി കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത്, അങ്ങനെയൊക്കെയുള്ള ജി കെ റിലേറ്റഡ് ആയിട്ടുള്ള ചാനലായിരിക്കും മൈൽസ്റ്റോൺ പി എസ് സി ജി കെ എന്ന് പറയുന്നത്. അത് ഉടൻ തന്നെ ആരംഭിക്കാം. അപ്പോൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞാൽ എൽ ഡി സി എക്സാമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ തന്നെ ജി കെയും മാത്സിൻ്റെ കൂടെ തന്നെ പഠിച്ചു പോകാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വരും എപ്പിസോഡ്സിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.